ഇതിപ്പോൾ ഈ സോൾഡറിങ്ങാണ് ഇതിൽ കുത്തിയിട്ട് നമുക്ക് വർക്കാകുന്നില്ല. അപ്പോൾ ഈ വർക്കാകാത്ത സോൾഡറിങ്ങാൻ എന്ത് പറ്റി എന്നറിയാനായിട്ട് ഏക്കരം തുറന്ന് നോക്കാം. കാരണം ഇതിപ്പം ഡിസ്പോസിബിൾ ടൈപ്പാണ്. ഇതിനകത്ത് അഴിക്കാനുള്ള മാർഗ്ഗമൊന്നുമില്ല, നമ്മൾക്ക് പൊട്ടിച്ചെടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ഇതിന് നല്ല ടിപ്സ് ആയതുകൊണ്ട് വേറെ ഏതെങ്കിലും സോൾഡറിങ്ങാൻ ഇടാൻ പറ്റും. അപ്പോൾ ടിപ്സ് നമ്മൾ ഇത് പയ്യെ അങ്ങ് വലിക്കണം. ഇത് വലിച്ചാൽ മതി, ശക്തിയായിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ വരും. ഇത് നല്ല ചെമ്പിൻ്റെയാണ്. ഇത് നമുക്ക് വേറെ ഇതുപോലെ സോൾഡറിങ്ങാൻ ഇടാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഊരിയെടുത്ത് ഇത് മാറ്റി വെച്ചു. അടുത്തായിട്ട് ഇതിന് അഴിക്കാനായിട്ട് ഇവിടെ ചെറിയൊരു സ്ക്രൂ, ഇതൊരു സ്ക്രൂ ഉണ്ട്, ഇതേ കുട്ടിയൊരു സ്ക്രൂ ഉണ്ട്, ഇതുണ്ടോ. ഈ സ്ക്രൂ നമ്മൾ ഇങ്ങനെ അഴിച്ച് എടുത്താൽ മതി. ഇങ്ങനെ ഇത് അഴിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ വലിച്ചു വിടാം. കണ്ടോ, ഇതിനകത്തേക്കാണ് ആ സ്ക്രൂ കയറിയത്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കണക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ കാണുന്നത്. ഇത് കണ്ടോ, ഇത്രയും കണക്ഷനാണ്. ഇതിപ്പോൾ മോൾഡ് ചെയ്തിരിക്കുവാണ്. ഇതിനകം മോൾഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്കിത് തുറക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇതുണ്ട്, ഇൻസുലേഷൻ വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിരിക്കുന്ന അതിൻ്റെ കവറിങ് വെച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനകത്ത് എന്താണെന്ന് നോക്കാം നമുക്ക്. കാരണം നമ്മൾ ഇതിനകത്ത് നോക്കുമ്പം കാണുന്നതുകൊണ്ടോ ഒരു ഡയോഡ് ഇരിക്കുന്നതുകൊണ്ടോ, ഇതിനകത്ത് ഇരിക്കുന്ന ആകപ്പാട് നമുക്ക് പുറത്ത് കാണാവുന്നതാണ്. ഒരു ഡയോഡ് വെച്ചിട്ടുണ്ട്. ഇത് തല തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. കാരണം കറണ്ട് റിവേഴ്സിൽ കയറി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണെന്നാണ് തോന്നുന്നത്. അപ്പം ഇത് ഇങ്ങോട്ടേക്കാണ് ഇരിക്കുന്നത്, ഇതിൻ്റെ മുൻവശം ഇങ്ങോട്ടായിട്ടാണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മൾ നിലവിൽ കാണുമ്പോഴുള്ള അവസ്ഥ. അപ്പോൾ ഇതിനെ നമുക്ക് ഇത് അഴിക്കാൻ പറ്റില്ല, മോൾഡാണ്. അപ്പോൾ ഇത് നമ്മളൊന്ന് അഴിക്കാൻ പോവാം. ഇതിപ്പോൾ അഴിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇവനെ ഒന്ന് റിസോൾവ് ചെയ്തിട്ട് കണക്ഷനൊക്കെ വിടിയിച്ചതിന് ശേഷം ഇവനെ നമുക്ക് മുറിക്കാൻ പോവുകയാണ്. കാരണം വേറെ അഴിക്കാനുള്ള മാർഗ്ഗം ഒന്നും കാണുന്നില്ല. ഇതിനകത്ത് ഇത് അഴിക്കാൻ പറ്റും. ഇതിനകത്ത് എന്തായിരിക്കും എന്നറിയാനായിട്ട് നമ്മൾ അഴിക്കാനായിട്ട് പോവുകയാണത്. ഇതാണ് ഈ സോൾഡറിങ്ങിനകത്ത് നമുക്ക് കാണുന്ന ഒരു സംവിധാനം. ഇതൊന്ന് വലിച്ചൂരി നോക്കാം. കണ്ടോ, ഇത് വിട്ടു പോകുന്നു, പൊട്ടിപ്പോകുന്നു. അതുകൊണ്ട് 2 കുഞ്ഞ് വയറ് കമ്പിയാണ്. ഇത്രയും നൈസായിട്ടുള്ള ചെറിയ 2 കമ്പിയാണ് ഇരിക്കുന്നത്, ബാക്കി പൊട്ടിപ്പോകുന്നു ഇതിനകം. ഇത് ചോക്ക് പോലെ എന്തോ ഒരു സാധനമാണത്. ഇതുണ്ടോ, ഇത് ചോക്ക് പോലൊരു സാധനമാണ്. അതിനകത്തുനിന്ന് പൊട്ടിപ്പോകുന്നു. അല്ല, അകത്ത് പൊടിയാട്ടോ, മണൽപ്പൊടിയാണ്. എന്തോ ഒരു മണലിൻ്റെ പൊടിയാണ് അത്. ഇതാണ് ഈ പാത്രത്തിലൂടെ അടിക്കാം പൊടി. പഞ്ചസാര പോലത്തെ പൊടിയാണ്. ഉണ്ടോ, പഞ്ചസാര പോലത്തെ പൊടിയാണ് ഇതിനകത്തിരിക്കുന്നത്. ഇതിനകത്താണ് ആ കോയിൽ കിടന്ന്. ഇതാണ് ചൂട് നിലനിൽക്കുന്ന എന്തോ ഒരു പൊടിയാണ്, വെളുത്ത പൊടിയാണത്. വെളുത്ത വെള്ളാരം കല്ല് പൊടി വല്ലതൊക്കെ ആയിരിക്കും. അതായത് ഇതിൻ്റെ ചൂട് നിൽക്കാൻ വേണ്ടിയിട്ടും അതേസമയം ഈ കറണ്ട് ഇതിലേക്ക് പാസ് ആകാണ്ടിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു പൊടിയാണ് ഇതിനകത്ത് നിറച്ചിരിക്കുന്നത്. ഉണ്ടോ, എന്തൊരു പൊടിയാണെന്നുണ്ടോ. പഞ്ചസാര പോലെ ഇരിക്കും. പഞ്ചസാര ആണോ എന്ന് അറിയാനായിട്ട് 4 തൊട്ട് നോക്കുന്നില്ല, ചിലപ്പോൾ തട്ടിപ്പോയാലോ. അതുകൊണ്ട് കണ്ടിട്ട് പഞ്ചസാര പോലെ ഇരിക്കുന്നത്. ഉണ്ടോ, ചാടുന്നുണ്ട് എന്തൊരുവാന്നോ. ഇതിനകത്താണ് ഈ സോൾഡറിങ്ങിനകത്ത്, ഇതിനകത്താണ് ഇതിൻ്റെ ഹീറ്റ് കോയിലിരിക്കുന്നത്. അതിനകത്തു നിന്നാണ് ഇത്രയും പൊടി ചാടുന്നത്. അതാണ്ടേ, ഇതാണ് എൻ്റെ സംവിധാനം. ഇതാണ് കോയിലുണ്ടോ, ഇതാണ് കോയിൽ. കണ്ടോ, ഇത് കോയിൽ. ഇതാണ് കോയിൽ വരുന്നത്. കണ്ടോ, ഈ കോയിലാണ്, ഇതാണ് ആ കോയിൽ. കണ്ടോ, ഈ കോയിൽ ചൂടാകുമ്പോഴാണ് നമ്മൾ സോൾഡറിങ്ങാണ് ചൂടാകുന്നത്. ഈ കോയിലിൽ എവിടെയോ കണക്ഷൻ ചെറുതായിട്ട് വിട്ടുപോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് ചൂടാകാത്തത്. ഇതാണ് സോൾഡറിങ്ങിനകത്തിലെ കോയിൽ. ഇതിനകത്താണ് ആ കോയിൽ ഇറക്കി വെക്കുന്നത്. ഇങ്ങനെ ഇറക്കി വെക്കുന്നുണ്ടോ, ഇങ്ങനെ ഇറക്കി വെക്കും. അതിനകത്തുള്ള ഇതുണ്ടോ, അതിൻ്റെ കൂടുതലിടുന്ന പൊടിയാണ്. ഇതുണ്ടോ, പഞ്ചസാര പോലത്തെ പൊടിയാണ്. ഈ പൊടിക്കകത്താണ് ഈ കോയിൽ സ്ഥിതി ചെയ്യുന്നത്, ചൂട് നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് നമ്മൾ ഈ സോൾഡറിങ്ങിനകത്തുള്ള സംഭവങ്ങൾ. അതാണ് ഇത് സോൾഡറിങ്ങിൻ്റെ കവറെ മുട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന കവറിങ്ങാണിത്.
ഇതിനകത്ത് കൂടെയാണ് വയർ കയറിയിരിക്കുന്നത്. ഇത് അപ്പോൾ ഒരു സോൾഡറിംഗ് അയൺ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ കാണുന്ന സാധനങ്ങളാണ് ഈ കാണുന്ന സാധനങ്ങളത്, എൻ്റെ കോയിൽ. ഓക്കെ, അപ്പോൾ നമ്മളിത് നേരിട്ടൊന്ന് കറണ്ടായി ഒന്ന് കൊടുത്തു നോക്കാൻ പോവുക, എങ്ങനെയായിരിക്കും എന്ന് അറിയാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ സാധനം എടുത്ത്, ഇത് വർക്കിംഗ് ആണ്, ഈ സാധനം വർക്കിംഗ് ആണ്. ഇതിന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇത് തുറന്നു. ഈ തുറന്നതിൻ്റെ ഇതിനകത്ത് വെച്ചിട്ട് എൻ്റെ ചെറിയ നൈസ് 2 വയറ് വിട്ടുപോയതാണ് സംഭവം. ഇതിൻ്റെ കാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതുണ്ടോ, ഈ 2 കാല് കണ്ടോ, ഈ 2 കാല് ഇതാ ചുറ്റിയാണ് വെച്ചിരുന്നത്. എന്നിട്ട് ഇതിനകത്തേക്ക് ഇറക്കിയാണ് വെച്ചിരുന്ന സംഭവം. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഇറക്കാൻ പോകും. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ പൊടി അതിനകത്ത് നിറയ്ക്കേണ്ട വരും. അതുകൊണ്ട് പൊടി, ഇത് നമ്മുടെ പഞ്ചസാര പോലെ ഇരിക്കുന്ന ചില്ലുപൊടി. ഈ ചില്ലാണല്ലോ ചൂടാകാനായിട്ട്. ഇപ്പോഴാണ് ആ കാര്യം ഓർത്തത്. കാരണം അറിയാം, പണ്ടൊക്കെ പഴയ അടുപ്പൊക്കെ പണിയുമ്പം പൊട്ടിയ കുപ്പിച്ചില്ലൊക്കെ ഈ അടുപ്പിനടി തറയ്ക്കകത്തിടുന്നതായിട്ട് ഓർമ്മ വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പ് എപ്പോഴും ചൂടോടുകൂടി ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇതുപോലെ നമ്മൾ വീഴടവാനെ കണ്ടോ, ഇതിനകത്തേക്ക് നമ്മളിങ്ങനെ ഫില്ല് ചെയ്ത് ഇറക്കുന്നുണ്ടോ. ഇതിങ്ങനെ അങ്ങ് ഫില്ല് ചെയ്ത് അങ്ങ് ഇറക്കുക. ഉണ്ടോ, അത് കോയിലിറങ്ങുമെന്നുള്ളത് നമ്മൾ ഇതിന് ശേഷം നോക്കിയെങ്കിലേ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ചില്ലുപൊടി നമ്മൾ ഇതിനകത്തേക്ക് ഇറക്കുവാണ്. ചില്ലുപൊടി എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം കണ്ടുപിടുത്തമാണ് കേട്ടോ. പാറപ്പൊടി പോലെയൊക്കെ ഇരിക്കുന്നു, പഞ്ചസാര പോലെ ഇരിക്കുന്നു എന്നൊക്കെ വേണേൽ പറയാം. പക്ഷേ ഇത് ചില്ലുപൊടിയാണ്. കയ്യിലൊക്കെ കൊണ്ടാൽ അപ്പം ഇത് മുറിയാണ്ടൊക്കെ നോക്കണം. ഇച്ചിരി മിച്ചം വന്നുള്ള സാരമില്ല. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഇതുകൊണ്ട് ഈ കോയിൽ പയ്യെ ഇങ്ങനെ ഇറക്കുന്നു. ഇതവിടെ പോയി മുട്ടി നിൽക്കുക. ഇനി കുലുക്കി ഇറക്കാം. ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ മുകളോട്ട് കുലുക്കുന്നതനുസരിച്ച് ഇറങ്ങുന്നതുണ്ടോ. ഇതിങ്ങനെ ഇതുണ്ടോ, അത്ര ഇറങ്ങിയത് കണ്ടോ, അത്ര ഇറങ്ങി. ഇനി ഇത് ഉണ്ടോ, തലയും കുത്തി പിടിക്കുമ്പോൾ ഇറങ്ങുന്നുണ്ടോ. തലയും കുത്തി പിടിക്കുമ്പോൾ ഇറങ്ങി പോകുന്നുണ്ട്. ഉണ്ടോ, വീണ്ടും തലയും കുത്തി പിടിക്കുക. അതിനിടയ്ക്ക് ഗ്യാപ്പുണ്ട്. ഉണ്ടോ, ഇറങ്ങിപ്പോകുന്നുണ്ടോ. ഇതിങ്ങനെ ഉണ്ടോ, ഇറങ്ങി പോകുന്നുണ്ട്. അത്ര ഇറങ്ങി പോകേണ്ടത്. ഇത്ര ഇറക്കുന്നുള്ളൂ. ഇത്ര ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് കണക്ഷൻ കൊടുത്ത് ചൂടാവുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് കറക്റ്റ് ഇതിങ്ങനെ ഒട്ടിച്ചാൽ മതി. ഒട്ടിച്ചിട്ട് സെല്ലോ ടേപ്പും കൂടി ഇട്ട് ചുറ്റിക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിൻ്റെ കണ്ടിന്യൂറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതുണ്ടോ, നീളെളിഞ്ഞേക്കുന്നുണ്ടോ, ഇതുണ്ടോ. അത് ആ കോയിലായതുകൊണ്ടാണ് ഒരെണ്ണം കത്താത്തത്. ഇതുണ്ടോ, കോയിലില്ലാണ്ട് നേരിട്ട് കൊടുക്കുമ്പോൾ 3 കത്തുന്നുണ്ട്. അപ്പം ഇത് ഇതുണ്ടോ, 2 കത്തുന്നുള്ളൂ. കോയിലില്ലാണ്ട് എടുത്ത് കഴിയുമ്പോൾ 3 കത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ കണ്ടിന്യൂറ്റി ടെസ്റ്റാണ്. ഇതിൻ്റെ ഇത് ചെക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടോ, എർത്തൊന്നുമില്ല. ഇതിന് കൊടുക്കുമ്പോഴത്തേക്ക് എർത്തൊന്നും വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത് നമുക്കിത് ഒട്ടിക്കാം.
അപ്പോൾ നമ്മളിത് ഇതുണ്ടോ കണക്ഷൻ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, ഇത് പിരിച്ചൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മളിനി കയറ്റി ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. സംഗതി വർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ കൂടി ഇതിനകത്തേക്ക് ഇതുപോലെ കയറ്റി അങ്ങ് വിട്ടാൽ മതി. ഇതിനകത്ത് കയറിയിരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇത് ചെറിയൊരു വെട്ട് പോലെയുണ്ട്. ആ വെട്ട് പോലുള്ളതിനകത്തോട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ കയറ്റുക. ഇതിങ്ങനെ ഇത് കേട്ടോ, ഇതുപോലെ സംഗതി ഓക്കെ. അപ്പോൾ നമ്മുടെ സോൾഡറിങ് ഓക്കെ ആയിരിക്കുവാണിത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ടിപ്പും കൂടെ നമ്മൾ വെക്കാൻ പോവുകയാണ്. ഇത് ടിപ്പും കൂടെ വെച്ചു. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി ഇതാണ്ട് നമ്മൾ കറണ്ടേ കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വർക്കിംഗ് ആണെന്നുള്ളത് കാണിക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ അടുത്തതായിട്ട് കണ്ടോ ഇത് സോൾഡർ ചെയ്യുന്ന അപ്പോൾ ഇത് ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സോൾഡറിങ് സക്സസ് ആയിരിക്കുവാണത്. ഓക്കെ, ഇത് കൊടുക്കണം. ലൈക്കും ചെയ്യുക, കമന്റും ചെയ്യുക, ഒരു സബ്സ്ക്രൈബും ചെയ്യുക.